हे कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांता नमोस्तुते तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये वंशकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण ആരെയും കാണുന്നില്ലെന്ന് രണ്ടാള് കാണുന്ന ഒരാളാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ദണ്ഡ പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഇന്ന് എല്ലാവരും വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ഇന്ന് അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം, ജ്ഞാനയോഗ ജ്ഞാനത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ അധ്യായം 1, 2, 3 നമ്മൾ മനസ്സിലാക്കി. ഇന്നലെ നമ്മൾ കർമ്മയോഗം പഠിച്ചു. കർമ്മയോഗത്തിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു? കർമ്മം ചെയ്യണം എന്ന് ഭഗവാൻ തീർത്തു പറഞ്ഞു അല്ലെ. കർമ്മം ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞു. ആ കർമ്മം എങ്ങനെ ചെയ്യണം? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് കർമ്മം ചെയ്യേണ്ടത്. ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാന് എന്താ പറഞ്ഞത്? പിന്നെ നമ്മള് ഉപയോഗിക്കുന്ന എല്ലാതും ഭഗവാന് നേദിച്ചുകൊണ്ട് ഭഗവാന് സമർപ്പിച്ചിട്ടായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു ഇന്നലത്തെ അധ്യായത്തില്. പിന്നെന്താ നമ്മൾ പറഞ്ഞത്? നമ്മളെ കലിയുഗത്തിലെ യജ്ഞം നാമജപമാണെന്ന് പറഞ്ഞു. നാമം ജപിക്കണം. നാമം ജപിച്ച് പരിശുദ്ധി നേടണം. പരിശുദ്ധി നേടി ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അതിന് നമ്മള് നാമം ജപിക്കണം എന്ന് മെയിൻ ആയിട്ട് നമുക്ക് ഇന്നലെ പറഞ്ഞു അല്ലെ. അപ്പൊ 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ അത്രയും മനസ്സിലാക്കി. ഇനി 4-ാമത്തെ അധ്യായത്തിലോട്ട് കടക്കാണ്. 4-ാമത്തെ അധ്യായം ജ്ഞാനയോഗം, അതീന്ദ്രിയ ജ്ഞാനം. 4-ാമത്തെ അധ്യായത്തിന്റെ പേര് അതീന്ദ്രിയ ജ്ഞാനം എന്നാണ്. അതീന്ദ്രിയ ജ്ഞാനം എന്നാൽ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള അറിവ്, അതീന്ദ്രിയമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള ആ അറിവിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള അറിവ്, അതാണ് അതീന്ദ്രിയമായ അറിവെന്ന് പറയാ. അപ്പൊ അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള അറിവെന്ന് പറഞ്ഞാൽ ആരെ കുറിച്ചുള്ള അറിവായിരിക്കും അത്? നമ്മുടെ ഭഗവാനെ കുറിച്ചുള്ള, ഗ്രഹിക്കാൻ സാധിക്കാത്ത ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവായിരിക്കില്ല. ഭഗവാനെ കുറിച്ചും ആത്മീയമായ അറിവാണ് നമ്മൾ എന്ത് പറഞ്ഞ അതീന്ദ്രിയമായ അറിവ്. അതാണ് അതീന്ദ്രിയ ജ്ഞാനം. നമുക്ക് ജ്ഞാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിവ്. അപ്പൊ അതീന്ദ്രിയമായിട്ടുള്ള അറിവ് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇമം വിവസതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷാകവേ പ്രവീത്. ഭഗവാൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനു ഇഷാകുവിനും ഉപദേശിച്ചു എന്ന് ഭഗവാൻ പറഞ്ഞത്. സനാതനമായിട്ടുള്ള ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു എന്നാ പറയുന്നത്. സൂര്യദേവനായ വിവസ്വാന് ഞാൻ ഇത് ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനു ഇഷാകുവിനും ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ഭഗവാൻ അർജുനനോട് എന്താ പറയുന്നത്? ഈ സനാതനമായിട്ടുള്ള ഈ യോഗത്തെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പണ്ട് ഞാൻ ഇത് ആർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു? സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു എന്നാ പറയുന്നത്. അവിടെ ഒരു പ്രത്യേകത ഉണ്ട് അല്ലെ. സൂര്യദേവനായ വിവസ്വാൻ എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? വിവസ്വാൻ എന്നുള്ളതൊരു പേരാണ്. സൂര്യദേവൻ എന്നുള്ളത് എന്താണ്? ഒരു സ്ഥാനമാണ്, അവിടെ ഒരു പൊസിഷൻ ആണത്. അതുകൊണ്ടാണ് സൂര്യദേവനായ വിവസ്വാൻ എന്ന് എടുത്തു പറയുന്നത്. ഇപ്പൊ നമ്മളിപ്പോ പറയാണ് എന്താണ് പറയുന്നത്? ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? പ്രധാനമന്ത്രി പിന്നെയും പലരും ആകാം. പക്ഷെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണെന്ന് നമുക്ക് പറയാം. അപ്പൊ അതിനു മുന്നേ വേറൊരാളായിരിക്കും, അതിനുശേഷം വേറൊരാളായിരിക്കാം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്തു പറയേണ്ടി വരുന്നത് അല്ലെ. കാരണം ആ ഒരു പൊസിഷൻ ആണ് എന്താണ്? പ്രൈം മിനിസ്റ്റർ എന്നുള്ളതൊരു സ്ഥാനമാണ്.
അതേപോലെ തന്നെ അപ്പൊ സൂര്യദേവൻ, വരുണദേവൻ, ഗണപതി, ഇതൊക്കെ ശിവൻ എന്നൊക്കെ പറയുന്നത് എന്താണ്? അതൊരു സ്ഥാനത്തിന്റെ പേരാണ് ശരിക്കും. അപ്പൊ ഇവരുടെ പേര് വേറെയാണ്. അപ്പൊ ഈ സൂര്യദേവന്റെ, അന്നത്തെ സൂര്യദേവന്റെ പേരെന്താണ്? വിവസ്വാൻ എന്നായിരുന്നു. ആ സൂര്യദേവന് ഈ ഭഗവാൻ ഇത് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വിവസ്വാൻ എന്ത് ചെയ്തു? മനുഷ്യവംശ പിതാവായ മനുവിന് ഉപദേശിച്ചു. മനു അത് ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ വിവസ്വാൻ ആദ്യം ഭഗവാൻ ഇത് ഉപദേശിച്ചു കൊടുത്തു. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു. മനു അത് ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. അങ്ങനെ ഭഗവാൻ അപ്പൊ ഇതിനു മുന്നും ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആർക്കാണ് പറഞ്ഞു കൊടുത്തത്? സൂര്യദേവനായ വിവസ്വാനാണ് ആദ്യം ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത്. അപ്പൊ അന്നത്തെ സൂര്യദേവന്റെ പേരാണ് വിവസ്വാൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത് പണ്ട് ഇവർക്കൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു എന്നുള്ളത് ഭഗവാൻ ഇപ്പൊ ഇതിൽ പറഞ്ഞു. പക്ഷെ അതിനുശേഷം എന്താ അതിന് സംഭവിച്ചത്? ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹദാ യോഗോ നഷ്ടാ പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ഈ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ എന്താ സംഭവിച്ചത് അതിന്? അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ഈ ശാസ്ത്രം അത് രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. അപ്പൊ അങ്ങനെ ഈ ശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുണ്ടായിരുന്ന ഈ ശാസ്ത്രം രാജർഷികള് ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം എന്ത് സംഭവിച്ചത്? അതിനുശേഷം അതിന്റെ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും അത് നഷ്ടപ്രായമാവുകയും ചെയ്തു എന്ന് പറഞ്ഞത്. നഷ്ടപ്പെട്ടു പോയി, അതിന്റെ ആ ശൃംഖല മുറിഞ്ഞു പോയി. അതെന്ത് ചെയ്തു? അത് നഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്. അപ്പൊ അതിലൊരു ഗ്യാപ്പ് വന്നു. അത് ഗ്യാപ്പ് വരുമ്പോൾ എന്താ കുഴപ്പം വരുന്നത് നമുക്ക് അവിടെ? കാരണം അധർമ്മം വരും. കാരണം നമ്മൾ എന്താണ് നമ്മളുടെ ഈ ശാസ്ത്രപ്രകാരമാണ് എന്ത് ചെയ്യുന്നത്? നമ്മളെ ഓരോ പ്രവർത്തികളും നമ്മൾ എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊക്കെ പറയുന്നത്. കാരണം ഇപ്പൊ രാജാക്കന്മാര്, അന്നത്തെ രാജർഷികള് ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നത് ഇതിനെ അടിസ്ഥാനമാക്കിയാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമുക്ക് ഒരു ശാസ്ത്രം ഇല്ലാതാവും, അല്ലെങ്കിൽ ഒരു ഗ്രന്ഥം ഇല്ലാതാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് തോന്നിയ പോലെ നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പൊ അധർമ്മം വർദ്ധിച്ചു കൊണ്ടിരിക്കും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്താണ്? വീണ്ടും ഭഗവാൻ എന്ത് ചെയ്യേണ്ടി വരാണ്? ഭഗവത്ഗീത ഉപദേശിക്കേണ്ടി വരാണ്. കാരണം ആ ഒരു വിടവ്, അവിടെ ഒരു ഗ്യാപ്പ് വന്നു. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാണ്ട് ആവശ്യമായിട്ട് വന്നു. അതുകൊണ്ടാണ് പിന്നെയും എന്ത് ചെയ്യേണ്ടി വരുന്നത്? ഇവിടെ ഭഗവത്ഗീത ഉപദേശിക്കേണ്ടതായിട്ട് വന്നത്. അങ്ങനെ അതിനെന്താ സംഭവിച്ചത്? പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അത് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരുന്നു. അപ്പൊ ഈ ശാസ്ത്രം രാജർഷികൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നു പറഞ്ഞു. അപ്പൊ അതിലൂടെ നമുക്കൊരു പിക്ചർ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ ശാസ്ത്രം ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ കിട്ടുമ്പോഴുള്ള ഗുണം എന്താണ്? നമുക്ക് അത് അതേപടി നമ്മൾ പറഞ്ഞു. ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കാൻ തെരഞ്ഞെടുത്തതിന്റെ കാരണം എന്താണ്? അത് ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ വന്നതാണ്. എന്താണോ ഭഗവാൻ പറഞ്ഞത് അത് അതേപടി നമ്മളിലേക്ക് എത്തിച്ചു തരാണ് ചെയ്യുന്നത്. അതിനൊരു ഉദാഹരണം നമുക്ക് എന്താ കാണിച്ചിരിക്കുന്നത്? ഇവിടെ ഒരു മരത്തുമ്മല് കുറെ ഫ്രൂട്ട്സ് ഉണ്ട്. അത് നമ്മൾ പൊട്ടിച്ച് താഴേക്ക് ഇടാണെങ്കിൽ അതെന്താ സംഭവിക്കാത്? താഴെ നിന്ന് പൊട്ടിക്കുകയാണെങ്കിൽ അത് താഴെ വീണിട്ട് അതിന് കേടുപാട് സംഭവിക്കും അല്ലെ? അത് ആ മരത്തിൽ നിൽക്കുന്ന പോലെ നമുക്കത് കിട്ടില്ല. നേരെ മറിച്ച് അതിലൊരാള് കയറി അത് കൈകൊണ്ട് പൊട്ടിച്ച് അത് വേറൊരാൾക്ക് കൈമാറി, അങ്ങനെ കൈമാറി വരുമ്പോ എന്താണ് സംഭവിക്കുന്നത്? എങ്ങനെയാണോ ആ മരത്തിൽ നിൽക്കുന്നത് അത് അതേപടി തന്നെ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. അതേപോലെയാണ് ഈ ശിഷ്യ പരമ്പരയിലൂടെ നമുക്ക് കിട്ടിയ ഈ ശാസ്ത്രം. അപ്പൊ ഈ ശിഷ്യ പരമ്പരയില് നമ്മൾ പറഞ്ഞു ആരാണ് ശിഷ്യ പരമ്പരയിൽ ഫസ്റ്റ് വന്നത്? നമ്മൾ പറഞ്ഞു നമ്മൾ ഫോളോ ചെയ്യുന്നത് ഗുരുപരമ്പര ഏതാണ്? ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പരയാണ്. അതില് നമ്മൾ ഫസ്റ്റ് ഏത് വൈഷ്ണവ പരമ്പര 4 എണ്ണം ഉണ്ട്. എല്ലാത്തിന്റെ ലക്ഷ്യം എന്ത് തന്നെയാണ്? ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. ലാസ്റ്റ് ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് എല്ലാത്തിന്റെ ലക്ഷ്യം. നമ്മൾ ഏതെങ്കിലും ഒരു പരമ്പരയിൽ നമ്മൾ വിശ്വസിക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പോ ഇതിലിപ്പോ നമ്മൾ പറയുന്ന പരമ്പര ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പര. അതിൽ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? കൃഷ്ണൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. നാരദ മഹർഷി ആർക്കാണ്? വ്യാസദേവന് പറഞ്ഞു കൊടുത്തു. മധ്വാചാര്യർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ നമ്മൾ പറഞ്ഞു 22ാമത്തെ ആചാര്യനായ ചൈതന്യ മഹാപ്രഭു അവതരിച്ചു. നമ്മൾ പറഞ്ഞു ഇന്നലെ 500 വർഷങ്ങൾക്ക് മുമ്പ്. അദ്ദേഹത്തിലൂടെ പിന്നെ വന്ന് ലാസ്റ്റ് 32ാമത്തെ ആചാര്യനുള്ള AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദറിൽ നമ്മൾ എത്തി നിന്നു. അപ്പൊ അതിനുശേഷം അടുത്ത ആചാര്യന്മാര്, കാരണം പ്രഭുപാദറിന്റെ ശേഷം പ്രഭുപാദരുടെ ശിഷ്യന്മാര് വീണ്ടും അത് നടത്തിക്കൊണ്ടുവരാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ ആ ഒരു പാരമ്പര്യം ശൃംഖല എന്താണ്? അതിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് നമ്മളുടെ ശൃംഖല.
അപ്പൊ ഫസ്റ്റ് ആരാണ് വരുന്നത്? ഭഗവാൻ കൃഷ്ണൻ വരുന്നു, അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് വരുന്നു, അത് കഴിഞ്ഞിട്ട് നാരദ മഹർഷി. അപ്പൊ ഇവരിലൂടെ മാറി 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 നമ്മളിലേക്ക് എത്താണ് എന്ത്? ഈ ഒരു ശാസ്ത്രം. അപ്പൊ ഈ ഗുരുശിഷ്യ പരമ്പര. അപ്പൊ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അത് കൃഷ്ണൻ എന്താണോ പറഞ്ഞത്, ഭഗവാൻ പറഞ്ഞത് അതേപടി തന്നെയാണ് ആരിലേക്ക് എത്തുന്നത്? നമ്മളിലേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് അതിന് യഥാരൂപം എന്ന് നമ്മൾ പറഞ്ഞത്. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞ? ഈ പകർന്നു കിട്ടിയ ശാസ്ത്രം രാജർഷികൾ ശരിയാക്കി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ അതിന്റെ ശൃംഖല മുറിഞ്ഞു പോവുകയും അത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു എന്നാണ് ഇവിടെ ആര് പറഞ്ഞത്? ഭഗവാൻ പറയുന്നത്. അപ്പോ അർജുനൻ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞു കൊടുത്തതെന്ന് പറയാം. അപ്പൊ ആദ്യം വിവസ്വാന് പറഞ്ഞു കൊടുത്തു, ഇനി അർജുനനാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത് അല്ലെ. അപ്പൊ എന്തുകൊണ്ടാണ് അത് പറഞ്ഞു കൊടുത്തത്? സ ഏവായം മയത്തേദ്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാചേതി രഹസ്യം ഹേതതുത്തമം. നീ എന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പോ നിനക്ക് ഞാനിത് എന്തുകൊണ്ടാ പറഞ്ഞു തന്നത്? കാരണം നീ എന്റെ ഭക്തനുമാണ്, മിത്രവുമാണ്. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. ഈ അതീന്ദ്രിയമായിട്ടുള്ള ഒരു ഗുപ്തജ്ഞാനം, രഹസ്യമായിട്ടുള്ള ഈ ഒരു ജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? നിനക്കുണ്ട്. അപ്പൊ അർജുനന് ഭഗവാൻ എന്തുകൊണ്ടാണ് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്? അർജുനൻ ഭഗവാന്റെ ഭക്തനുമാണ്, അതുപോലെ തന്നെ മിത്രവുമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഈ രഹസ്യമായിട്ടുള്ള ജ്ഞാനം പറഞ്ഞു കൊടുക്കാനായിട്ട് തെരഞ്ഞെടുത്ത്. കാരണം നമുക്കറിയാം രണ്ടു കൂട്ടർ മനുഷ്യരുണ്ട്. ഒന്ന് നമുക്ക് നമുക്ക് ഈ വിഭാഗം രണ്ട് തരത്തിലാണ് മനുഷ്യരെ നമുക്ക് തരംതിരിക്കും. ഒന്ന് ആരായിരിക്കും? ഒന്ന് ഭക്തന്മാരായിരിക്കും, ഒന്ന് ഭക്തി ഇല്ലാത്തൊരു അസുരന്മാരായിരിക്കും. രണ്ട് വകുപ്പാണ് ഉണ്ടാവല്ലോ. ഒന്ന് ഭക്തന്മാര്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തത് നേരെ ഓപ്പോസിറ്റ്, തന്നിഷ്ടത്തിനെല്ലാം ചെയ്യുന്ന അസുരന്മാര്. അപ്പൊ അസുരന്മാരുടെ കയ്യിലാണ് ഈ ഒരു ശാസ്ത്രം കിട്ടണമെന്ന് വെച്ചാൽ എന്താ സംഭവിക്കുന്നത്? അവര് അവരുടെ ഇഷ്ടത്തിന് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ എന്തിനു ശ്രമിക്കും? അവരെ തെറ്റായ വഴിക്ക് തിരിച്ചുവിടാനായിട്ടായിരിക്കും ശ്രമിക്കുന്നുണ്ടാവുക. പക്ഷെ ഒരു ഭക്തന്റെ കയ്യിലാണ് ഇത് കിട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിലോ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കൊടുത്ത് അവരെ നല്ല വഴിക്ക് നയിക്കാനായിട്ടായിരിക്കും ഭക്തന് സാധിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ആരെ തെരഞ്ഞെടുത്തത്? ഒരു ഭക്തന്, അർജുനനെയാണ് ഇതിന് തെരഞ്ഞെടുത്തത്. അർജുനൻ ഭഗവാന്റെ ഭക്തനായതുകൊണ്ടാണ് എന്ത് പറഞ്ഞു കൊടുക്കുന്നത്? ഈ ഒരു ജ്ഞാനം പറഞ്ഞു കൊടുക്കാനായിട്ട് തെരഞ്ഞെടുത്തത്. അല്ലെങ്കിൽ വേറെ അസുരന്മാരുടെ കയ്യിലാണെങ്കിൽ മനുഷ്യരെ വഴിതെറ്റിക്കാനായിരിക്കും ഈ ഒരു ശാസ്ത്രം ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്ന ഭഗവാന്റെ അടുത്ത്? അർജുനൻ ഇപ്പൊ ഇത് കേട്ടപ്പോ അർജുനൻ വന്ന സംശയം എന്താണ്? അർജുന ഉവാച അപരം ഭവതോ ജന്മ അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതദ് വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അർജുനൻ എന്താ ഇവിടെ ചോദിക്കുന്നത്? വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഈ ഉപദേശം നൽകിയെന്നത് ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ ഇപ്പൊ ആരാണ്? ഭഗവാന്റെ ശിഷ്യനാണ് അർജുനൻ. ഒരു ഗുരു പറയുന്നത് അതേപടി അനുസരിക്കുക അല്ലെങ്കിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ആര് ചെയ്യുക? ഒരു ഗുരു ശിഷ്യൻ ചെയ്യുന്നത്. പക്ഷെ എന്നിട്ടും അർജുനൻ ഈ ഒരു ചോദ്യം എന്തിനായിരിക്കും ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്? കാരണം സൂര്യദേവൻ, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? കാരണം ഭഗവാൻ ഏത് യുഗത്തിലാണ് വരുന്നത്? ഇപ്പൊ ദ്വാപര യുഗത്തിലാണ് വരുന്നത് അല്ലെ. അപ്പൊ ഈ ഒരു യുഗത്തില് എങ്ങനെയാണ് അങ്ങ് ഇതിനു മുന്നേ ഉണ്ടായിട്ടുള്ള സൂര്യദേവന് ഇത് പറഞ്ഞു കൊടുത്തിട്ടുള്ളതെന്ന് എനിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ശരിക്കും ഭഗവാന്റെ ഭക്തനാണ്, അതുപോലെ തന്നെ ശിഷ്യനുമാണ് ആര്? അർജുനൻ. അപ്പം ഗുരു എന്താണോ പറയുന്നത് അത് അതേപടി അനുസരിക്കാണ് ആര് ചെയ്യുണ്ടാവുക? ശിഷ്യൻ ചെയ്യുണ്ടാവുക. പക്ഷെ എന്തുകൊണ്ടാണ് എന്നിട്ടും അർജുനൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടാവുക? കാരണം ഭഗവാനെ കൊണ്ട് തന്നെ പറയിക്കാൻ വേണ്ടിയിട്ട്, ആധികാരികമായിട്ട് ഭഗവാനെ കൊണ്ട് തന്നെ പറയിക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ആര് ഈ ചോദ്യം ചോദിക്കുന്നത്? അർജുനൻ ഇത് ചോദിക്കുന്നത്. കാരണം കലിയുഗത്തില് മറ്റുള്ളവർ വിശ്വസിക്കണമെങ്കിൽ ഭഗവാനും മറ്റുള്ളവരും തമ്മിലുള്ള ബന്ധം, ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം എന്താണ്, അതിന്റെ വ്യത്യാസം എന്താണെന്ന് വിശ്വസിക്കണമെങ്കിൽ ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആര് ഇവിടെ ഈ ചോദ്യം ചോദിക്കുന്നത്? അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം
ചോദിക്കുന്നത്, ഭഗവാനെ കൊണ്ട് തന്നെ പറയിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദാത പരം തപ. ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പൊ എന്താ ഭഗവാൻ അതിന് മറുപടി കൊടുക്കുന്നത്? ശത്രുക്കളെ കീഴടക്കുന്നവനെ, നിനക്കും എനിക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പൊ നിനക്കും എനിക്കും ഈ ഒരു ജന്മം മാത്രല്ല, ഇതിനു മുന്നും കുറേ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ എന്താ ഒരു വ്യത്യാസം ഉള്ളത്? നിനക്ക് അതൊന്നും ഓർക്കാൻ കഴിയില്ല, എനിക്ക് അതെല്ലാം ഓർമ്മിക്കാനായിട്ട് കഴിയുമെന്നാ പറയുന്നത്. കാരണം കുറേ ജന്മങ്ങൾ നമുക്ക് രണ്ടുപേർക്കും കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഇതിനു മുന്നേ നീ ജനിച്ചപ്പോൾ സമയത്ത് ഞാനും ഉണ്ടായിരുന്നു, നീയും ഉണ്ടായിരുന്നു. പക്ഷെ നിനക്ക് അതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് അതെല്ലാം ഓർക്കാൻ സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ ശരീരം എന്താണ്? അതീന്ദ്രിയ ശരീരമാണ്. അപ്പൊ നമ്മുടെ ശരീരം ഭൗതിക ശരീരമാണ്, അത് നശിക്കാനുള്ളതാണെന്ന് നമ്മൾ പറഞ്ഞു. ശരീരം നശിക്കുന്നതോടുകൂടി എന്ത് സംഭവിക്കുകയാണ്? നമ്മളുടെ ഓർമ്മകളെല്ലാം പോകുകയാണ് അല്ലെ? നമ്മളുടെ ആത്മാവ് വേറൊരു ശരീരം സ്വീകരിക്കുന്നു. പക്ഷെ കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങളൊന്നും നമുക്ക് ഓർക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ ഭഗവാന്റെ ശരീരത്തിനോ, ഭഗവാന് മാറ്റം സംഭവിക്കുന്നില്ല. ഭഗവാന്റെ എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്. എന്താ പറയണത്? അദ്വൈതം അച്യുതം അനാദി അനന്ത രൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച വേദേഷു ദുർലഭം അദുർലഭ ആത്മഭോക്തവും ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. അച്യുതൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിരപേക്ഷനാണ്, ആദ്യനാണ്, തുടക്കമില്ലാത്തവനും ഏറ്റവും പ്രായം കൂടിയവനും അനന്ത രൂപങ്ങളോട് കൂടിയവനുമാണ്. എന്നാൽ നവയൗവനയുക്തനായതും ആയ ഗോവിന്ദനെ ഞാൻ പ്രണമിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. അപ്പൊ ഭഗവാന്റെ രൂപം നമ്മൾ എന്താ പറയണത്? ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ അവതാരങ്ങള്, പല അവതാരങ്ങള് ഭഗവാന്റെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ എന്താ പറയണത്? ഇതൊന്നും നമുക്ക് മനസ്സിലാകില്ല. നമ്മൾ എന്താണ്? ജീവാത്മാക്കളായതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്നും ഓർക്കാനും അറിയാനും സാധിക്കുന്നില്ല. ഭഗവാൻ പക്ഷെ ഏത് രൂപത്തിൽ എങ്ങനെ അവതരിച്ചാലും ഭഗവാന് എല്ലാതും അറിയാനായിട്ട് സാധിക്കും. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലും നീയും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. അന്ന് നീ വേറെ പേരിൽ ആയിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക, പക്ഷെ നിനക്കത് അറിയാൻ സാധിക്കുന്നില്ല, എനിക്കിതെല്ലാം അറിയാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ, അന്ന് നീയും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. അന്ന് വിവസ്വാന്റെ സമയത്ത് വിവസ്വാനും ഉണ്ടായിരുന്നു, ഭഗവാനും ഉണ്ടായിരുന്നു, അർജുനൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സന്ദർഭം നിനക്ക് അറിയാനോ ഓർക്കാനോ കഴിയുന്നില്ല, പക്ഷെ എനിക്ക് അതെല്ലാം ഓർക്കാനായിട്ട് സാധിക്കുന്നു. അതാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ് പറയുന്നത്. കാരണം ജീവാത്മാവിന് അറിയുന്നില്ല, കാരണം ജീവാത്മാവിന് അതിന്റെ മൂലസ്വരൂപം നഷ്ടപ്പെട്ട് ഇവിടേക്ക് എത്തുന്നത് കൂടി എന്താണ്? അത് ഈ ഭൗതിക ലോകത്തിൽ വന്ന് ആ ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് അതെന്ത് മറന്നു പോകാണ്? അതിന്റെ അത് മറന്നു പോകാണ് ചെയ്യുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് ഇതിനൊന്നും മനസ്സിലാകുന്നില്ല, ജീവാത്മാക്കൾക്ക് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപനായതുകൊണ്ട് ഭഗവാനിൽ എന്ത് വരുന്നില്ല? ഭഗവാനിൽ യാതൊരുവിധ മാറ്റവും സംഭവിക്കുന്നില്ല. ഭഗവാന് എല്ലാതും ഓർക്കാനായിട്ട് കഴിയുന്നു. ഭഗവാൻ അതീന്ദ്രിയനാണ്, ഭഗവാന്റെ രൂപം മാറുന്നില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാതും അറിയാനായിട്ട് സാധിക്കുകയാണ്. അപ്പൊ എണ്ണമറ്റ ജന്മങ്ങൾ രണ്ടു പേർക്കും കഴിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് അതെല്ലാം ഓർക്കാൻ കഴിയും, നിനക്ക് ഓർക്കാനായിട്ട് കഴിയില്ല. അപ്പൊ ഇനി ഭഗവാന്റെ രഹസ്യം പറയാണ്. അപ്പൊ നമ്മുടെ എന്താണ്? ശരീരം മാറുന്നതോടുകൂടി നമ്മുടെ ജീവാത്മാവിന് എന്ത് സംഭവിക്കുകയാണ്? നമ്മുടെ ഓർമ്മകളും അതായത് സ്മരണകളെല്ലാം നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ ആ ശരീരത്തിന് ഒരിക്കലും മാറ്റമില്ലാത്തത് കൊണ്ട് ഭഗവാൻ എല്ലാം സ്മരിക്കാനായിട്ട് ഓർക്കാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി ഭഗവാന്റെ അവതാരത്തിന്റെ രഹസ്യം പറയാണ്. എന്താണ്? അജോപി സന്യവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവ്യാമായുഗേ യുഗേ സംഭവാമ്യാത്മമായയാ. അജോപി സന്യവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല. ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാന് പിറവിയില്ല. എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുന്നില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ അവതരിക്കുന്നു എന്നാ പറയുന്നത്. ഭഗവാൻ നമ്മളൊക്കെ ജനിക്കുന്ന പറയല്ലേ, നമ്മൾ ജനിച്ചു എന്ന് പറയും. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് എനിക്ക് പിറവിയില്ല.
ഭഗവാന്റെ അവതാരത്തിനെ പറ്റി പറയണം. ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എല്ലാ ജീവജാലങ്ങളുടെയും അധിപതി ആരാണ്? ഭഗവാനാണ്. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ആ യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന് പിറവിയില്ല, അതീന്ദ്രിയമായ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല, എല്ലാ ജീവജാലങ്ങൾക്കും അധിപതിയാണ് ഞാനെന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ എത്ര ജന്മങ്ങൾ കഴിഞ്ഞു പോയാലും ഭഗവാൻ ഇതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇപ്പൊ കാഴ്ചയിൽ നമുക്ക് സാധാരണ ഒരു മനുഷ്യരെ പോലെ നമ്മളുടെ ഇടയിൽ ഭഗവാൻ വന്നാലും നമുക്ക് മനസ്സിലാകില്ല ഭഗവാന്. എന്താണ്, ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനുള്ള കഴിവുള്ളൂ പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണമെന്നില്ല, പക്ഷെ എന്താണ്, ഭഗവാന് അറിയാനായിട്ട് സാധിക്കും. നമുക്കൊരു സാധാരണ ഒരു മനുഷ്യനായിട്ടായിരിക്കും ഭഗവാനെ നമുക്ക് തോന്നുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ അല്ലാതെ അറിയാനായിട്ട് സാധിക്കും, നമുക്ക് ഇതൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ നമ്മളുടെ ശരീരത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ട്? ശൈശവം വരുന്നുണ്ട്, ബാല്യം വരുന്നുണ്ട്, കൗമാരം വരുന്നുണ്ട്, യൗവനം വരുന്നുണ്ട്, വാർദ്ധക്യം വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശരീരത്തിന് പല മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ട് നമ്മുടെ ശരീരം മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അങ്ങനെ നമ്മുടെ ശരീരം പിന്നെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാന്റെ ശരീരത്തിന്, അതീന്ദ്രിയമായ ശരീരത്തിന് ഇതൊന്നും സംഭവിക്കുന്നില്ല. വാർദ്ധക്യോ ഈ പറഞ്ഞ സംഭവങ്ങൾ, ജരാനരകളൊന്നും ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ് എന്ന് പറയാം. ഈ കുരുക്ഷേത്ര യുദ്ധം നടന്നിക്കുന്ന സമയത്ത് ഭഗവാന്റെ ആയുസ് ഭഗവാന്റെ വയസ്സ് എത്ര പറഞ്ഞ, ഭഗവാന് കുറെ മക്കളുണ്ടായിരുന്നു, പേരക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത്രയും പ്രായത്തിലുള്ളതായിരുന്നു ഭഗവാന്റെ വയസ്സ്. പക്ഷെ എന്നിട്ടും ഭഗവാനെ നമുക്ക് എന്താണ്, എങ്ങനെയാണ് തോന്നുന്നത്? ഒരു 20-25 വയസ്സ് തോന്നിക്കുന്ന ഒരു യുവാവായിട്ടാണ്, യുവാവിനെ പോലെ കാണപ്പെട്ടു എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ത് സംഭവിക്കുന്നില്ല? നമുക്ക് സംഭവിക്കുന്ന പോലെ, നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്ന പോലെ ഈ ജരാവ്യാധികളൊന്നും, ജരാനരകളൊന്നും ആരെ ബാധിക്കുന്നില്ല? ഈ ഭഗവാന്റെ ശരീരത്തിനെ ബാധിക്കുന്നില്ല. അത് അതീന്ദ്രിയമായ ശരീരം ആയതുകൊണ്ട് തന്നെ ഇതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഇതൊക്കെ ആർക്ക് മാത്രമേ ഉള്ളൂ? ഭൗതിക ലോകത്തിൽ നിൽക്കുന്ന നമ്മളുടെ ഈ ഭൗതിക ശരീരത്തിന് മാത്രമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഇനി എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളർന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. ഇപ്പൊ എന്താണ് പറഞ്ഞത്? എപ്പോഴാണോ ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ആരവതരിക്കാണ്? ഭഗവാൻ അവതരിക്കുന്ന പറഞ്ഞത്. അപ്പൊ ഭഗവാൻ എപ്പോഴാണ് അവതരിക്കുന്നത്? ധർമ്മത്തിന് ക്ഷയം നേരിടുക, അല്ലെങ്കിൽ അധർമ്മം തഴച്ചു വളർന്നുകൊണ്ടിരിക്കുന്നത് കാണുമ്പോ അപ്പൊ ആരവതരിക്കും? ഭഗവാൻ അവതരിക്കുന്ന ഭഗവാൻ പറയാണ്. ഇനി എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞ? ഭഗവാൻ എന്തിനാ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട്, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട്. 3 കാര്യങ്ങളാണ് പറഞ്ഞത് അല്ലെ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്ന പറയണം. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. അതിന്റെ ലക്ഷ്യം എന്താണ്? ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. അപ്പൊ എല്ലാവരുടെയും ലക്ഷ്യം ഒന്നാണ്. എന്താണ്? ഈശ്വരാവബോധത്തിലുള്ള ജനങ്ങളെ രക്ഷിക്കുക, ഭഗവാന്റെ ഭക്തന്മാരെ രക്ഷിക്കുക, അതേപോലെ ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. അപ്പൊ ഈ ഒരു കാര്യത്തിനാണ്, ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആരവതരിക്കുന്നത്? ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ ഭഗവാൻ അത് അവതരിക്കുമ്പോ ഭഗവാൻ സ്വയം അവതരിക്കാം. ഭഗവാന്റെ ഉത്തമ വിശ്വാസത്തിലുള്ള ഭഗവാന്റെ ഭക്തന്മാരെ അല്ലെങ്കിൽ ഭൃത്യന്മാരുടെ രൂപത്തിൽ, അല്ലെങ്കിൽ പ്രതിനിധികളായിട്ട് അയക്കാം. ഇതൊക്കെ ചെയ്യാറുണ്ട്. ഭഗവാനായിട്ട് സ്വയം അവതരിക്കണമെന്നില്ല. ചിലപ്പോ ഭഗവാന്റെ പ്രതിനിധികളായിരിക്കും വരുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ എന്താണ് പറഞ്ഞത്? ഭഗവാൻ അവതരിച്ചിരിക്കും. ഓരോ യുഗം തോറും ഭഗവാൻ അവതരിച്ചിരിക്കും. പക്ഷെ നമുക്കത് മനസ്സിലാകണമെന്നില്ല. ഇപ്പൊ നമ്മളുടെ ഇടയിൽ ഒരു മനുഷ്യനായിട്ട് ചിലപ്പോ നമുക്ക് ഇപ്പൊ കാണാൻ സാധിക്കും. പക്ഷെ അത് ഭഗവാനാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ആർക്കുണ്ടാവില്ല? നമുക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പൊ ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും. ഭഗവാന്റെ യഥാർത്ഥ രൂപം ആരിൽ നിന്ന് മറച്ചു വെക്കുകയാണ്? അപ്പൊ നമ്മളെപ്പോലുള്ളവരിൽ നിന്ന് മറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. നമുക്കത് കാണാനായിട്ട് സാധിക്കില്ല. അത്രയും ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ
ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ കുരുക്ഷേത്ര യുദ്ധം നടന്ന സമയത്തും ഭഗവാൻ ഉണ്ടായിട്ടും ഭഗവാനാണെന്ന് മനസ്സിലാക്കാനായിട്ട് എല്ലാവർക്കും സാധിച്ചിട്ടില്ല അല്ലെ. പാണ്ഡവർക്ക് സാധിച്ചു, ഭീഷ്മർക്ക് സാധിച്ചു, അങ്ങനെ കുറച്ചു പേർക്ക് മാത്രമേ അത് ഭഗവാനാണെന്ന് മനസ്സിലാകുന്നുള്ളൂ. അതേപോലെ തന്നെ ഭഗവാൻ അവതരിക്കുന്നത് എന്തിനാണ്? ഭക്തന്മാരെ രക്ഷിക്കാനാണ്. ഇപ്പൊ ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്ന് പറഞ്ഞാലും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനായിട്ട് ഭഗവാൻ അവതരിക്കേണ്ട ആവശ്യമില്ല അല്ലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ കയ്യിലുള്ള ഒരു സുദർശനാക്രം മാത്രം മതി ഭഗവാൻ പറയുന്നത് എല്ലാ പ്രവർത്തികളും ചെയ്ത് തിരിച്ചു വരാനായിട്ട്. പക്ഷെ മെയിൻ ആയിട്ട് അപ്പൊ എന്താണ്? ഭഗവാനെ വിശ്വസിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആര് അവതരിക്കുന്നത്? ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അസുരന്മാരില് എല്ലാ ഭക്തന്മാരെ ഉപദ്രവിക്കുന്ന അസുരന്മാരെ നിഗ്രഹിക്കുക എന്ന് മാത്രമല്ല ഭഗവാന്റെ ലക്ഷ്യം, ഭക്തന്മാരെ രക്ഷിക്കുക എന്നതാണ് മെയിൻ ആയിട്ട് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ ഒരു അവതാരം നമ്മൾ പറഞ്ഞു, രഹസ്യ അവതാരമാണ്. ആര്? ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നത്. ചൈതന്യ മഹാപ്രഭു ആർക്കാണ്? ഒരു സന്യാസിക്ക് ദർശനം കൊടുക്കാണ്. ആരായിട്ട്? ഷഡ്ഭുജ രൂപത്തില് സന്യാസിയായിട്ട് അവതരിച്ചതും അതേപോലെ തന്നെ ശ്രീരാമചന്ദ്രനായിട്ട് വന്നതും കൃഷ്ണനായിട്ട് വന്നതും ചൈതന്യ മഹാപ്രഭു ആയിട്ടുള്ളതും ആരാണ്? താൻ തന്നെയാണെന്ന് ദർശനം കൊടുക്കാണ് ഒരാൾക്ക്, ഒരു ആചാര്യന് ദർശനം കൊടുക്കാണ് ചെയ്യുന്നത്. അതൊരു പിക്ചറാണിത്. ഇനി ഭഗവാന്റെ ജന്മത്തിന്റെ രഹസ്യത്തെ കുറിച്ച് പറയാണ്. ജന്മ കർമ്മച്ച മേ ദിവ്യം ഏവം യോവേതി തത്വദാഹ വ്യക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. എന്താ പറയുന്നത് ഇവിടെ? അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ എന്റെ ശാശ്വതമായ ലോകത്തിലെത്തുന്നു. അപ്പോ ഭഗവാന്റെ ജന്മത്തെ കുറിച്ചുള്ള അതീന്ദ്രിയമായ സ്വഭാവം മനസ്സിലാക്കിയവര്, ജനനത്തിന്റെയും അതുപോലെ തന്നെ പ്രവൃത്തികളുടെയും, ഭഗവാന്റെ ജനനവും പ്രവൃത്തികളും ഒക്കെ എങ്ങനെയാണ്? അതീന്ദ്രിയമാണെന്നാ പറയുന്നത്. അത് മനസ്സിലാക്കിയവർ വീണ്ടും എവിടേക്ക് ജന്മം എടുക്കേണ്ടി വരുന്നില്ല? ഈ ഭൗതിക ലോകത്തിലെ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അവര് ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലേക്ക് തിരിച്ചെത്തുന്ന പറയുന്നത്. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. ആ ഭഗവാന്റെ ഓരോ അവതാരത്തെ കുറിച്ചും മനസ്സിലാക്കാനായിട്ട് ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ. ഭഗവാന്റെ ഈ ജനനത്തെ കുറിച്ചും പ്രവൃത്തികളെ കുറിച്ചുമുള്ള അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിക്കുന്നവർക്ക് മരണശേഷം വീണ്ടും എവിടേക്ക് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല? ഈ ഭൗതിക ലോകത്തിലെ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഭഗവാൻ ആരാണെന്നും ഭഗവാന്റെ അതീന്ദ്രിയമായ കാര്യങ്ങൾ, ഭഗവാന്റെ ജനനത്തെ കുറിച്ച് ഭഗവാന്റെ പ്രവൃത്തികളെ കുറിച്ച് ഒക്കെ ആ സ്വഭാവം ഗ്രഹിച്ചവർ, അതീന്ദ്രിയമായിട്ടുള്ള സ്വഭാവം ഗ്രഹിച്ചവർക്ക് മരണശേഷം വീണ്ടും എന്ത് വേണ്ടി വരുന്നില്ല? ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം അവര് ഭഗവാന്റെ ലോകത്തിലേക്ക് തിരിച്ചു പോകാണ് ചെയ്യുന്നത്. അപ്പൊ അതിനുശേഷം അവർക്ക് എന്ത് വരില്ല? വീണ്ടും ഒരു ജന്മത്തിന്റെ ആവശ്യം വരുന്നില്ല. ശാശ്വതമായ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താണ് ജന്മത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക്. അപ്പൊ ഇനി ആ ഭഗവാന്റെ ആ ഒരു അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിക്കുന്നതിന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഒരു കഥ പറയാണ് ഇവിടെ. കാരണം ഏതൊരു പ്രായത്തിലായാലും, ഭഗവാൻ കുഞ്ഞായിരുന്നാലും വലുതായിരുന്നാലും, ഏതൊരു പ്രായത്തിലും ഭഗവാന്റെ സ്വഭാവങ്ങളും ഭഗവാന്റെ പ്രവർത്തികളെല്ലാം എങ്ങനെയാണ്? അതീന്ദ്രിയമാണെന്നാണ് പറയുന്നത് അല്ലെ. ഭഗവാന്റെ പ്രവർത്തികളും ഭഗവാന്റെ ജനനവും ഒക്കെ അതീന്ദ്രിയമാണ്. നമുക്ക് ചിന്തിക്കാനോ ഊഹിക്കാനോ സാധിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ സ്വഭാവത്തിന്റെ പ്രവർത്തികളൊക്കെ എല്ലാതും. ഭഗവാന്റെ പ്രവർത്തികളെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിനൊരു കഥ നമ്മളിപ്പോ ദാമോദര ഭഗവാന്റെ ലീലയാണ് ഈ പറയുന്നത്. ദാമോദര മാസത്തില് ചെയ്യുന്ന, അതായത് ഭഗവാൻ കുഞ്ഞായിരിക്കുമ്പോ ഭഗവാൻ ഉറങ്ങിക്കിടക്കാണ്. ഭഗവാൻ ഉറങ്ങിക്കിടക്കുമ്പോ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് അമ്മയുടെ അടുത്ത് എന്താണ് ചോദിക്കുന്നത്? അമ്മയുടെ അടുത്ത് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് പാല് ചോദിക്കുകയാണ്. അപ്പൊ അമ്മ സ്വാഭാവികമായിട്ടും ആ കുട്ടിയെ മടിയിലിരുത്തിയിട്ട് അമ്മ കുഞ്ഞിന് പാല് കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് അമ്മയ്ക്ക് എന്ത് ഓർമ്മ വരുന്നത്? അടുപ്പിൽ ഞാൻ പാല് വെച്ചിട്ടുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അമ്മ എന്ത് ചെയ്യും? പെട്ടെന്ന് കുട്ടിയെ താഴെ എത്തിയിട്ട് അടുപ്പത്തിരിക്കുന്ന പാല് വാങ്ങി വെക്കാനായിട്ട്, പാല് ഇറക്കി വെക്കാനായിട്ട് പോകും. അപ്പൊ ഭഗവാൻ എന്ത് ഇഷ്ടായില്ല. കാരണം ഭഗവാൻ എന്താണ്? ഭഗവാൻ ഭയങ്കര സ്വാർത്ഥനാ. അപ്പൊ ഭഗവാൻ കുട്ടിയാണെന്ന് കുട്ടിയായിരിക്കുമ്പോൾ ഭഗവാൻ എന്താ ചിന്തിക്കുന്നത്? നമ്മൾ പറഞ്ഞില്ലേ, എന്നെ മാത്രം മനസ്സിലാക്കാന്നാ പറഞ്ഞത് അല്ലെ. എന്നെ മാത്രം എന്താ പറയാ ആരാധിക്കാന്നാ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ എന്താ പറയുക? ഭഗവാൻ അത് ഇഷ്ടായില്ല. അമ്മ തന്നെ താഴെ വെച്ചിട്ട് ആ പാല് വാങ്ങി വെക്കാൻ പോയത്. കാരണം എന്നെക്കാളും പ്രധാനം കൊടുത്ത് എവിടെയാണ്? അപ്പൊ ആ അടുപ്പത്തിരിക്കുന്ന പാലിനാണെന്ന് ഭഗവാന് തോന്നി. അപ്പൊ ഭഗവാൻ ആ ദേഷ്യത്തിന് എന്ത് ചെയ്തു? ഭഗവാൻ അവിടെ ഇരുന്നിരുന്ന തൈര് ഒക്കെ എടുത്ത് നശിപ്പിച്ചു. വെണ്ണയും തൈരും ഒക്കെ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നൊക്കെ എടുത്ത് അവിടെ ആകെ പരത്തി അവിടെ ഒക്കെ ആകെ നാശാക്കി. അപ്പൊ സ്വാഭാവികമായിട്ട് അമ്മമാർക്ക് എന്ത് വരും? ഇത് കാണുമ്പോ ദേഷ്യം വരും. അപ്പൊ അത് വന്നപ്പോൾ എന്ത് ചെയ്തു?
ദേഷ്യം വന്നു. അപ്പൊ അമ്മ ഈ കുട്ടിയെ തല്ലാനിട്ട് ഓടിക്കാണ്. ചെറിയൊരു കുഞ്ഞാണ്, പക്ഷെ അതിനെ പിടിക്കാനായിട്ട് ഓടിക്കാണ്. അപ്പൊ ഈ കുട്ടി അമ്മയെ പിടി കൊടുക്കാതെ ഓടാണ്. അങ്ങനെ ഓടി ഓടി അമ്മ ക്ഷീണിക്കും. അമ്മ ക്ഷീണിക്കുമ്പോ കുട്ടിക്ക് മനസ്സിലാകാണ് കുട്ടിയാണെങ്കിലും ഭഗവാനാണല്ലോ, അപ്പൊ മനസ്സിലാകാണ് അമ്മ ക്ഷീണിച്ചു, ഇനി ഓടിക്കുന്ന ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെ നിന്ന് കൊടുക്കാം. അങ്ങനെ അമ്മ അവിടെ അടുത്ത് കിടക്കുന്ന ഒരലില് ഒരു കയറില് ഈ കുട്ടിയെ കെട്ടാണ്. ആരെയാണ് കെട്ടുന്നത്? ഭഗവാനെയാണ് കെട്ടാൻ ശ്രമിക്കുന്നത്. അപ്പൊ എങ്ങനെ കെട്ടാൻ നോക്കുമ്പോഴും എന്താണ് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കയറിന്റെ 2 അങ്കുലം 2 വിരല് കുറവാണ് വരുന്നത്. എന്താണ്, എത്ര ശ്രമിച്ചിട്ട് അത് പറ്റുന്നില്ല. അങ്ങനെ എന്താണ്, അപ്പൊ അമ്മയുടെ പരിശ്രമം ഭഗവാന്റെ കാരുണ്യം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, നമുക്ക് എന്തൊരു പ്രവൃത്തി ചെയ്യാൻ സാധിക്കുള്ളൂ അവിടെ. പിന്നീട് ഭഗവാൻ അത് കാരുണ്യത്തോടെ അത് ചെയ്യാൻ സമ്മതിക്കാണ്. അപ്പൊ ഭഗവാനെ അമ്മ ഈ ഒരലില് കെട്ടിയിടാണ്. അങ്ങനെ ഒരലില് കെട്ടി കിടക്കുമ്പോ ഭഗവാൻ അറിയാം എന്ത്, ഭഗവാന് ആ എവിടെയാണ് ഇത് നടക്കുന്നത്? ഭഗവാന്റെ ആ തോട്ടത്തിൽ, അവരുടെ വീട്ടില് എന്തുണ്ട്, 2 മരങ്ങള് ആരുടെ ശാപത്തോടെ അവിടെ നിൽക്കുന്നുണ്ട് ഭഗവാൻ അറിയാം. നാരദ മഹർഷി, തന്റെ ഭക്തനായിട്ടുള്ള നാരദ മഹർഷിയുടെ ശാപത്താല് 2 മരങ്ങൾ അവിടെ ഉണ്ടെന്നുള്ളത് ഭഗവാൻ അറിയാം. ഭഗവാൻ ഈ പ്രായം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവില്ലേ, ചെറിയൊരു കുട്ടിയാണ്. അപ്പൊ എന്ത് ചെയ്യണത്, ആ ഭക്തന്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരലും വലിച്ചുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്, ഈ ഒരലും വലിച്ചുകൊണ്ട് ഈ 2 മരങ്ങളുടെ ഇടയിലേക്ക് പോകാണ്. ഈ മരങ്ങളുടെ ഇടയിൽ പോയിട്ട് ഈ മരങ്ങള് ഭഗവാന്റെ സ്പർശനേറ്റപ്പോ എന്ത് സംഭവിച്ചു, അതിന് ശാപമോക്ഷം കിട്ടാണ് ചെയ്യുന്നത്. കാരണം അത് കുബേരന്റെ മക്കളായിരുന്നത്. ശാപമോക്ഷം കിട്ടാണ്. 2ഉം കുബേരന്റെ മക്കളായിരുന്നു. നളകുബേരനും മണിഗ്രീവനുമായിരുന്നത്. അവര് അച്ഛന്റെ ഐശ്വര്യത്താല് മതിമറന്ന് ആ ദേവലോകത്ത് ഇങ്ങനെ എന്താ പറയാ, ഐശ്വര്യത്തിൽ മതിമറന്ന് ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്സരസുകളുമായിട്ട് എന്താ പറയാ, അവരിങ്ങനെ കാമക്കേളികളിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് ആര് വരാണ് അതിലെ? നാരദ മഹർഷി വരാണ്. നാരദ മഹർഷിയെ കണ്ടിട്ടും ഇവരെന്താണ് ചെയ്യുന്നത്? ഇവര് ഒരു കൂസലവും ഇല്ലാതെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചെയ്തപ്പോ നാരദ മഹർഷി ഇവരെ ശപിക്കാണ്, വൃക്ഷങ്ങളായി മാറാൻ വേണ്ടിയിട്ട് ശപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദേവലോകത്തായിരുന്നു, പക്ഷെ അവരുടെ പ്രവൃത്തി കൊണ്ട് അവർക്ക് എന്ത് അനുഭവിക്കേണ്ടി വന്ന? ആ ശാപം അനുഭവിക്കേണ്ടതായിട്ട് വന്നപ്പോ വൃക്ഷങ്ങളായിട്ട് ശാപം കൊടുക്കണം. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞുല്ലേ, കാമത്തിനെ പറ്റിയിട്ട് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, വൃക്ഷത്തിനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് പറഞ്ഞു. കാരണം ആ വൃക്ഷത്തിന് അതിന് ഒന്നും ചെയ്യാനോ ഇണങ്ങാനോ നിൽക്കാത്തൊരവസ്ഥയിലാണ് ഒരു ഭ്രൂണത്തിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ നാരദ മഹർഷി ഈ നളകുബേരനെയും മണിഗ്രീവനെയും വൃക്ഷങ്ങളാവാനായിട്ട് ശാപം കൊടുത്തു. അപ്പൊ ഈ വൃക്ഷങ്ങള് ആയിട്ട് അതിന് ശേഷം അവർക്ക് മനസ്സിലായി, അവർ ചെയ്ത തെറ്റ് മനസ്സിലായി. പക്ഷെ നാരദ മഹർഷിയോട് അഭ്യർത്ഥിക്കുമ്പോ നാരദ മഹർഷി പറയാണ്, ഭഗവാൻ ഇങ്ങനെ ഒരു ജന്മം എടുക്കും, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ശാപമോക്ഷം കിട്ടുമെന്ന് പറയും. അങ്ങനെയാണ് ഈ 2 വൃക്ഷങ്ങൾ എവിടെ വരുന്നത്? ഇവിടെ വരുന്നത്. അപ്പൊ ഈ തോട്ടത്തിലുള്ള 2 വൃക്ഷങ്ങളുടെ ഭഗവാന്റെ സ്പർശനമേറ്റോട് കൂടി അവർക്ക് എന്ത് കിട്ടാണ്? ശാപമോക്ഷം കിട്ടാണ്. അപ്പൊ ഭഗവാൻ ചെറിയൊരു കുട്ടിയാണെങ്കിലും ഭഗവാൻ എല്ലാം ചെയ്യാനായിട്ട് സാധിക്കുകയാണ്. കാരണം ഭഗവാന്റെ അതീന്ദ്രിയമായ സ്വഭാവമാണ് ഇതെല്ലാം. കാരണം ഭഗവാൻ ഏതൊരു പ്രായത്തിലായിരുന്നാലും എന്തൊക്കെയായിരുന്നാലും ഭഗവാന്റെ പ്രവർത്തികളും എപ്പോഴും എങ്ങനെ തന്നെയായിരിക്കും? അത് അതീന്ദ്രിയമായിട്ട് തന്നെയായിരിക്കും. കാരണം ഭഗവാന്റെ ഗുണത്തിലോ കഴിവിലോ ഒന്നിലും ഏത് പ്രായം എങ്ങനെയായിരുന്നാലും എന്താണ്, ഒന്നിലൊരു മാറ്റം സംഭവിക്കുന്നില്ല. നമ്മളുടെ ഒരു 3 വയസ്സോ ഒരു വയസ്സോ ഉള്ള കുട്ടിയുടെ രീതിയിലല്ല ആര് ചെയ്യേണ്ടത്? ഭഗവാൻ ചെയ്യേണ്ടത്. ഭഗവാൻ ഏത് രീതിയിലായിരുന്നാലും ഭഗവാന്റെ ഗുണങ്ങൾക്കും ഭഗവാന്റെ കഴിവുകൾക്കൊന്നും യാതൊരു മാറ്റവും വരുന്നില്ല. എല്ലാം അതീന്ദ്രിയമാണ് ഭഗവാന്റെ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വീതരാഘഭയ ക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ ഭൂതമദ്ഭാവമാഗതാഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. ഇനി രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതനായിക്കൊണ്ട് ഭഗവാനെ കുറിച്ച് എന്താ പറഞ്ഞ, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടി കുറെ പേർക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ട്? ഭഗവാനിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട് എന്നാ പറയണത്. അപ്പൊ രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി. അപ്പൊ ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനം നേടുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? ശുദ്ധീകൃതരാവാൻ പറ്റും, പരിശുദ്ധരാകാനായിട്ട് സാധിക്കും. ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനം നേടുന്നത് വഴി നമുക്ക് പരിശുദ്ധി കിട്ടും. അതുകൊണ്ട് അങ്ങനെ നമുക്ക് എന്തിനു സാധിക്കുന്ന പറയണത്? അങ്ങനെ രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരാകാനായിട്ട് സാധിക്കും. രാഗം എന്ന് വെച്ചാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള സുഖങ്ങളിലുള്ള ആസക്തി, അതില് മുഴുകിയിരിക്കുന്ന ഒരാളാണ് രാഗം. ഭൗതികമായ സുഖങ്ങളിലുള്ള ആസക്തിയില് മുഴുകിയിരിക്കും.
അടങ്ങിയിരിക്കുക, അതാണ് രാഗം എന്ന് പറയുമ്പോൾ. അപ്പൊ ക്രോധം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ക്രോധം ഭയം എന്ന് വെച്ചാലോ ശരീരത്തിനോടുള്ള ആ ഒരു ഭയം, നമുക്ക് മരണഭയം, ഇപ്പൊ ഇതൊക്കെ നമുക്ക് മാറണമെങ്കിൽ എന്ത് വേണം? ആ ഒരു ജ്ഞാനം നേടണം. ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാല് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? നമുക്ക് ഇതിൽ നിന്നുള്ള മോചനം നമുക്ക് ഉണ്ടാകും. അപ്പൊ ഈ ആത്മീയ, അതായത് ഈ ഭൗതികമായിട്ടുള്ള ആസക്തിയുടെ 3 ഘട്ടങ്ങളാണ് നമുക്ക് അത് എന്താ പറയാ മാറ്റേണ്ടതായിട്ടുള്ളത്. 3 ഘട്ടങ്ങളാണ് നമുക്ക് പറയുന്നത്. ഏതൊക്കെയാണെന്ന്? ഒന്ന്, ആത്മീയ ജീവിതത്തോടുള്ള ഉപേക്ഷാഭാവം. നമ്മളുടെ ഒരു ധാരണ നമുക്ക് എന്താണ്? നമുക്കൊരു പ്രായമുണ്ട്, ആ ഒരു പ്രായം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടതെന്നാണ് നമ്മളുടെ ധാരണ. അതായത് ആത്മീയ ജീവിതത്തോട് നമുക്കൊരു ഉപേക്ഷാഭാവമാണ് നമുക്കുള്ളത്. നമ്മൾ ഈ ഒരു പ്രായത്തില് നമ്മളിപ്പോ ഇതൊന്നും ചെയ്യേണ്ട ഒരു പ്രായമല്ല. കുറെ കഴിഞ്ഞ് മക്കളിലൊക്കെ നമുക്കൊക്കെ വയസ്സായി, മക്കളിലൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർക്ക് കുട്ടികളൊക്കെ ഉണ്ടായി, നമുക്ക് പ്രായമായി, അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് എന്താണ് ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അതായത് നമുക്ക് അതുവരെ ഈ ആത്മീയ ജീവിതത്തോട് നമുക്കൊരു ഉപേക്ഷാഭാവമാണ് നമുക്ക് ഉണ്ടാകുന്നത്. പിന്നെ അതേപോലെ തന്നെ ആത്മീയമായ ഒരു വ്യക്തിത്വത്തെ കുറിച്ചുള്ള ഭയം. പിന്നെ നമ്മളുടെ ഒരു തെറ്റിദ്ധാരണ എന്താണ്? ഈ ആത്മീയമായ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു പോയി കഴിഞ്ഞാല് പിന്നെ നമ്മൾ ഭൗതികമായിട്ടുള്ള യാതൊന്നും ചെയ്യുന്നില്ല, നമുക്ക് വീടായിട്ടോ യാതൊന്നും ബന്ധമില്ല, നമ്മള് സന്യസിക്കുന്നവരാണ് എന്നൊക്കെ ഉള്ളൊരു ധാരണയാണ് സാധാരണ നമ്മളെ ഇടയിൽ നിൽക്കുന്നൊരു ഇത്. അപ്പൊ ഈ ആത്മീയമായിട്ടുള്ള ഈ വ്യക്തിത്വത്തെ കുറിച്ചുള്ള ഒരു ഭയം നമ്മളില് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ ഇപ്പൊ ഇതിൽ തന്നെ കുറെ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം ഇതില് കുറെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ട് അവർ നിർത്തും. എന്താ കാരണം വെച്ചാൽ അവരുടെ വീട്ടിലുള്ളവർക്ക് പേടിയാണ്. എന്താ പേടി? ഇവരിങ്ങി ഇത് ചെയ്ത് സന്യാസിച്ചു പോകുന്നു. സന്യാസി ആവണമെങ്കിലും നമ്മൾ പറഞ്ഞു എങ്ങനെയാവേണ്ടതല്ല, സന്യാസിക്കും വേണ്ട യോഗ്യതകളുണ്ട്. അപ്പൊ നമ്മളെ പോലുള്ളവർക്കൊന്നും സന്യാസി ആവാനായിട്ട് പറ്റില്ല. പക്ഷെ അത് മനസ്സിലാവാത്ത തെറ്റിദ്ധാരണയാണ് നമ്മളെ കൊണ്ട് അതൊക്കെ പറയിപ്പിക്കുന്നത്. ഇതെന്താണ്? ജീവിത നൈരാശ്യത്തിൽ നിന്ന് ഉടലെടുക്കുന്ന ശൂന്യതാവാദം. നമ്മള് ജീവിതത്തിൽ ഉണ്ടാകുന്ന ആ ഒരു പ്രയാസങ്ങൾ, നമ്മൾക്ക് ബുദ്ധിമുട്ടുകൾ, അപ്പൊ അതുണ്ടാകുമ്പോൾ നമുക്ക് എന്താണ്? നമുക്കൊരു ശൂന്യതയായിട്ടാണ് അത് ഫീൽ ചെയ്യുന്നത്, അല്ലെ? ഈ ഭൗതികമായിട്ടുള്ള ഈ 3 സങ്കല്പത്തിൽ നിന്ന് നമ്മൾ കടന്നു കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് വേഗം സാധിക്കും. പക്ഷെ അതിന് നമുക്ക് എളുപ്പം എന്താണ്? ഒരു ഗുരുവിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. കാരണം ഇങ്ങനത്തെ ഘട്ടങ്ങളിൽ നമ്മൾക്ക് മാർഗനിർദ്ദേശം നൽകാനായിട്ട് ആർക്ക് സാധിക്കാണ്? ഒരു ഗുരുവിന് നമുക്ക് സാധിക്കും. അപ്പൊ ഗുരുവിലൂടെ നമുക്ക് ഈ ഒരു കാര്യങ്ങൾ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ രാഗം, ഭയം, ക്രോധം എന്നിൽ നിന്ന് നമുക്ക് മോചിതരായി ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. മാം പ്രപദ്യന്തേ താംസ്തഥൈവ ഭജാമ്യഹം മമാവാത്മാ വർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഭഗവാൻ എന്ത് ചെയ്യാണ്? അവർക്ക് വേണ്ടതായിട്ടുള്ള പ്രതിഫലമാണ് ഭഗവാൻ നൽകുന്നത്. എല്ലാവർക്കും ഒരേപോലെയല്ല ഭഗവാൻ തരുന്നത്. ഓരോരുത്തരുടെ ക്വാളിറ്റി അനുസരിച്ച്, ഓരോരുത്തരുടെ കഴിവനുസരിച്ചാണ് ഭഗവാൻ തരുന്നത്. അതെന്താ ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണോ നമ്മൾ ഭഗവാനെ പ്രാപിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്, എങ്ങനെയാണോ നമ്മൾ ഭഗവാനെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നത്, അതനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് എന്ത് തരുന്നത്? പ്രതിഫലം നൽകുന്നത്. അപ്പൊ പല രീതിയിലും നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഏത് രീതിയിലാണ് ഭഗവാനെ ആഗ്രഹിക്കുന്നത്, ആ രീതിയിലായിരിക്കും നമുക്ക് ഭഗവാൻ നമുക്ക് എന്ത് തരുന്നത്? പ്രതിഫലം നൽകുന്നെന്ന് പറയുന്നത്. എന്നിട്ട് ചിലവരെന്താണ് ഭക്തനായിട്ട് കാണാൻ ശ്രമിക്കും, ചിലര് സുഹൃത്തായിട്ട് കാണാൻ ശ്രമിക്കും, ചിലര് പുത്രനായിട്ട് കാണാൻ ശ്രമിക്കും, ചിലര് കാമുകനായിട്ട് കാണാൻ ശ്രമിക്കും. നമുക്ക് പല രീതിയിലും ഭഗവാനെ ആഗ്രഹിക്കാൻ പറ്റും. അപ്പൊ ഏത് രീതിയിലാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചുള്ള പ്രതിഫലം, നമുക്ക് അതിന് ഉള്ള യോഗ്യതയുണ്ടോ എന്ന് നോക്കിയിട്ട് അതനുസരിച്ചാണ് ആര് പ്രതിഫലം നൽകുന്നത്? ഭഗവാൻ നമുക്ക് തരുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും തരുന്നത്. അത് പല രീതിയിലായിരിക്കും. ഇപ്പൊ മുക്തി തന്നെ നമ്മൾ പറഞ്ഞ 5 തരത്തിൽ മുക്തി പറയുന്നില്ല: സായുജ്യം, സാമീപ്യം, സാലോക്യം, സാഷ്ട്യം, സാരൂപ്യം. അത് ഏത് രീതിയിലാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ രീതിയിലാണ് നമുക്ക് ഇതൊക്കെ സാധിക്കുന്നത്. അത് നമ്മളുടെ ആഗ്രഹം അനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് ഈ പ്രതിഫലം നൽകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മളാണ് ഇതിനൊക്കെ നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത്, അപ്പൊ ഓരോ കാര്യങ്ങളും നമ്മൾ ആഗ്രഹപ്രകാരമാണ് ഭഗവാൻ നടത്തി തരുന്നത്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമാ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമപ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. പിന്നെ എന്താ ഇവിടെ പറയുന്നത്? പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങള്. അതേതൊക്കെയാണ്? നമ്മൾ ഇന്നലെ പറഞ്ഞു: സത്വഗുണം, രജോ ഗുണം, തമോ
ഗുണം. പിന്നെ അതനുസരിച്ച് കർമ്മങ്ങളോടും കൂടിയിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് എന്താ പറയുക 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചു. പക്ഷെ ഭഗവാൻ ഈ വർണ്ണങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഇതിന്റെ കർത്താവ് ആരല്ല, ഭഗവാനല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ സ്രഷ്ടാവ് ഭഗവാനാണെങ്കിലും ഭഗവാനായിട്ട് യാതൊരു ബന്ധവും ഇല്ല. പക്ഷെ ഇത് എന്തിനാണ് ഭഗവാൻ ഇത് സൃഷ്ടിച്ചത്? നമ്മളെ സമൂഹത്തില് നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ ഓരോ പ്രവർത്തികൾ ചെയ്യാനായിട്ട് അതിനനുസരിച്ചാണ് ഭഗവാൻ ഇതൊക്കെ സൃഷ്ടിച്ചത്. പക്ഷെ ഭഗവാൻ അതിലെന്തില്ല, ഭഗവാൻ അതിൽ യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു അല്ലെ. നമ്മളെ പരിശുദ്ധരാകാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു നമുക്ക് പരിശുദ്ധി അത്യാവശ്യമാണ്. ആ പരിശുദ്ധരാകാൻ വേണ്ടിയിട്ട് മനുഷ്യനെ 4 തരത്തിൽ തിരിച്ചു. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ധർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് പരിശുദ്ധരാവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. അത് എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്? ഗുണങ്ങളുടെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഗുണകർമ്മ വിഭാഗശ എന്ന് പറഞ്ഞു, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തില് 3 ഗുണങ്ങളും കർമ്മങ്ങളും. അപ്പൊ ഏതൊക്കെയാണ് തന്നെ? സത്വഗുണ പ്രധാനികളായിട്ടുള്ള ബ്രാഹ്മണര്. ഫസ്റ്റത്തെ എന്താ പറയണത്? ഒന്നാമത്തെ 4 വിഭാഗത്തിൽ ഫസ്റ്റത്തെ പറയണത് ബ്രാഹ്മണരെ പറ്റിയാണ്. ആ ബ്രാഹ്മണരെന്ന് പറയും. അപ്പൊ 4 ഗുണങ്ങള് 4 ഈ പറഞ്ഞ വിഭാഗം ഏതൊക്കെയാണ്? ഒന്ന് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഇതാണ് 4 വിഭാഗങ്ങൾ. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഇതില് ബ്രാഹ്മണർ എന്ന് പറഞ്ഞാല് സത്വഗുണ പ്രധാനികളായ ബ്രാഹ്മണരാണ്. ഇവർക്ക് എങ്ങനെയാണ്? ബുദ്ധിശക്തി കൂടിയവരാണ് പൊതുവെ ബ്രാഹ്മണര്. അതുകൊണ്ട് തന്നെ അവര് എന്താണ് ചെയ്യുക? അവര് ഈ കാര്യങ്ങളൊക്കെ വേദപഠനങ്ങളൊക്കെ വേദങ്ങള് പഠിക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്നത്, ആ അറിവ് പകർന്നു കൊടുക്കുന്നവരായിരിക്കും ആര്? ബ്രാഹ്മണര്. രണ്ടാമത്തെ വിഭാഗത്തില് ക്ഷത്രിയരാണ് വരുന്നത്. അവരെന്താണ്? രജോ ഗുണ പ്രധാനികളായിരിക്കും ആര്? ക്ഷത്രിയര്. അപ്പൊ ക്ഷത്രിയര് ഭരണാധികാരികളായിരിക്കും. ഭരണത്തിന്റെ പാഠം ഉൾക്കൊള്ളുന്നതാണ് ആര്? ക്ഷത്രിയര്. അപ്പൊ അവര് യുദ്ധം ചെയ്യുക, ഭരണകാര്യങ്ങൾ നടപ്പിലാക്കുന്നവരാണ് ക്ഷത്രിയര്. മൂന്നാമത്തെ വിഭാഗം എന്താണ്? വൈശ്യര്. അത് സമ്മിശ്രമായിരിക്കും. അത് തമോ ഗുണവും ഉണ്ടാവും അവരിൽ, അതുപോലെ തന്നെ രജോ ഗുണം, തമോ ഗുണം രജോ ഗുണം രണ്ടും മിക്സ് ആയിട്ടാണ് ആരിലുണ്ടാകുന്നത്? വൈശ്യരിലുണ്ടാകുന്നത്. അപ്പൊ അവര് തൊഴിലാളികളാണ്. നാലാമത്തെ വിഭാഗം തൊഴിലാളികൾ. ഈ സമ്മിശ്ര വ്യവസ്ഥയിലുള്ള ഇവരെന്താണ്? വ്യാപാരമൊക്കെ ചെയ്യുന്നത്. വ്യാപാരികളൊക്കെയാണ് എന്തിൽ വരുന്നത്? ഈ വൈശ്യറിൽ വരുന്നത്. നാലാമത്തെ വരുന്നതാണ് ശൂദ്രർ. അവര് എങ്ങനെയാണ്? തൊഴിലാളികളാണ്. നാലാമത്തെ വിഭാഗത്തില് തൊഴിലാളികളെ നമുക്ക് എന്തിൽ പെടുത്താൻ സാധിക്കാണ്? ഈ ശൂദ്രരിൽ പെടുത്താനായിട്ട് സാധിക്കും. അപ്പൊ ഏത് പ്രവൃത്തി ചെയ്യുന്നത് ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? പരിശുദ്ധരാകാൻ വേണ്ടിയിട്ട്, നമ്മളെ മനുഷ്യരിൽ പരിശുദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇത് തിരിച്ചത്. അല്ലാതെ ജാതിയുടെ അടിസ്ഥാനത്തിലോ ജാതി തിരിക്കാനോ ഒന്നിനല്ല. പക്ഷെ ഇപ്പൊ എന്തായി മാറിയതൊക്കെ വേറൊരു രീതിയിലേക്ക് തിരിഞ്ഞു. പക്ഷെ ഭഗവാൻ ഇത് എന്തിനാണ് ചെയ്തത്? കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നത്. കർമ്മം ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഇപ്പോ എന്തായിട്ട് മാറിയത്? വേറെ രീതിയിലായിട്ട് തിരിയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഈ നമുക്ക് ഓരോരുത്തർക്കും വരുന്ന പ്രവർത്തികൾ ഏത് കർമ്മം, ഏത് പ്രവൃത്തിയിലാണ് നമ്മുടെ താല്പര്യം എന്നുള്ളത് എന്തിനെ ആശ്രയിച്ചിരിക്കും? നമുക്ക് എന്ത് പ്രവൃത്തി ചെയ്യാനാണ് താല്പര്യം എന്നുള്ളത് നമ്മളിൽ ഏത് ഗുണമാണോ മുന്നിൽ നിൽക്കുന്നത് അതനുസരിച്ചായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. നമാം കർമ്മണി ലിപ്പന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർനാസ ഭക്ത്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല, എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ ഭഗവാൻ ചെയ്തെങ്കിലും ഭഗവാൻ എന്താ പറഞ്ഞത്? കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, കർമ്മഫലേച്ഛയും ഇല്ല, എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുകയില്ല. അപ്പൊ കർമ്മങ്ങളൊന്നും ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. അപ്പൊ ഒരു രാജ്യത്ത് കുറെ നിയമങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പൊ ആ രാജാവിന് അതൊന്നും ബാധകല്ല. അപ്പൊ രാജാവിന് തെറ്റ് പറ്റുകയില്ല എന്ന് മാത്രല്ല, അവിടുത്തെ ഈ നിയമങ്ങളൊന്നും ആർക്ക് ബാധകല്ല? രാജാവിന് ബാധകല്ല. അതേപോലെ തന്നെയാണ് ഭഗവാന് ഇതൊന്നും ബാധിക്കുന്നതല്ല. ഭഗവാന് ഫല ഇച്ഛയും ഇല്ല, എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ആരാണ് ഇതൊക്കെ ആർക്കാണ് സംഭവിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിൽ വരുന്ന ജീവാത്മാക്കൾക്കാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അവരുടെ എന്താ പറയണത്? കർമ്മങ്ങളുടെ ആ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ അവരെന്ത് ചെയ്യാണ്? അവർ ഈ ഭൗതിക ലോകത്തില് കുടുങ്ങി പോകാനാണ് ചെയ്യുന്നത്. കാരണം ഈ ഭൗതിക പ്രകൃതിയിൽ വന്ന് അവർ ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നു. അപ്പൊ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നു. അത് പുണ്യമായാലും പാപമായാലും. അപ്പൊ അത് കാരണം കൊണ്ട് അവരെന്ത് ചെയ്യാണ്? അവർ ഈ ഭൗതിക പ്രകൃതിയിൽ തന്നെ കുടുങ്ങി കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് അവര് പോകുന്നത്. പക്ഷെ
ഭഗവാൻ എന്താ പറഞ്ഞ, ഭഗവാന് ഈ കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല. ഭഗവാൻ എന്ത് ചെയ്താലും ഭഗവാൻ അതൊന്നും ബാധിക്കുന്നില്ല. ഭഗവാന് കർമ്മഫല ഇച്ഛയുമില്ല. കർമ്മത്തിന്റെ ഫലം ആരാഗ്രഹിക്കുന്നില്ല, ഫലം ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇത് മനസ്സിലാക്കി കഴിഞ്ഞവർക്ക് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇത് മനസ്സിലാക്കുക, അതായത് ഭഗവാനെ കുറിച്ചുള്ള ഈ അതീന്ദ്രിയമായ സത്യം, ആ ഒരു ജ്ഞാനം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും എന്തുണ്ടാവുന്നില്ല, കർമ്മഫലങ്ങളാൽ അവരെ ബന്ധിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ ഈ ഭൗതിക പ്രകൃതിയില് നിർത്താൻ വേണ്ടിട്ട് എന്താ ചെയ്യുന്നത്, ഭഗവാന്റെ ശക്തി, ബഹിരംഗ ശക്തി ആയിട്ടുള്ള ഭഗവാന് രണ്ട് ശക്തികളുണ്ട്. ഒന്ന് അന്തരംഗ ശക്തി ഉണ്ട്, ഒന്ന് ബഹിരംഗ ശക്തി ഉണ്ട്. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് രാധാറാണിയാണ്. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ദുർഗാദേവിയാണ്. അപ്പൊ ദുർഗാദേവി എന്താ ചെയ്യാ, ദുർഗാദേവി നമുക്ക് വേണ്ട കാര്യങ്ങൾ, നമ്മളുടെ ആഗ്രഹപ്രകാരം നമുക്ക് വേണ്ട ഇഷ്ടങ്ങൾ, നമുക്ക് വേണ്ടതൊക്കെ നമുക്ക് തന്നുകൊണ്ടിരിക്കും. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ തന്ന് നമ്മളെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോ ഓട്ടോമാറ്റിക്കലി എന്താ സംഭവിക്കുന്നത്, നമ്മള് ഈ ഭൗതിക ലോകത്തിൽ കുടുങ്ങിപ്പോകും. അതായത് നമ്മള് സാധാരണ ദേവന്മാരെ നമ്മൾ ആരാധിക്കുന്നതിന്റെ കാരണം എന്താണ്, നമ്മൾ ഏത് ദേവനെ ആരാധിച്ചാലും നമുക്ക് അതിന്റെ ഗുണം കിട്ടുന്നുണ്ടാവും, ഫലം കിട്ടുന്നുണ്ടാവും. അപ്പൊ ഭഗവാൻ മുക്തി തരുന്നതാണ്. ഭഗവാൻ കൃഷ്ണൻ ആരാണ്, മുക്തി മുകുന്ദൻ എന്നാണ് ഭഗവാനെ നമ്മൾ പറയുന്നത് അല്ലെ. കാരണം മുക്തിയാണ് ആര് പ്രദാനം ചെയ്യുന്നത്, ഭഗവാൻ പ്രദാനം ചെയ്യുന്നത്. പക്ഷെ ദേവി ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആരെ ആരാധിക്കുക, ദേവീനെ ആയിരിക്കും ആരാധിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ദേവന്മാരൊക്കെ ആരാധിക്കും നമുക്ക് ഭൗതികമായിട്ടുള്ള സുഖത്തിന് വേണ്ടിയിട്ട്. കാരണം നമ്മൾ എന്താഗ്രഹിക്കുന്നവരാണ്, നമ്മൾ സുഖങ്ങൾ ആഗ്രഹിക്കുന്നവരാ അല്ലെ. അപ്പോ അത് മനസ്സിലാക്കിക്കൊണ്ട്, കാരണം ഭഗവാനിലേക്ക് എത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ട്. നമ്മൾ പറഞ്ഞു ഭഗവാന്റെ രണ്ട് ശക്തികളെ പറഞ്ഞു, ഒന്ന് ബഹിരംഗ ശക്തിയും ഒന്ന് അന്തരംഗ ശക്തിയും. അപ്പൊ ഈ ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞ ദുർഗാദേവി ആണ് ഈ ബോർഡറിൽ നിൽക്കുന്നത്. അപ്പൊ നമ്മള് എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും നമുക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടെങ്കിൽ, നമ്മൾ അതിനുള്ള യോഗ്യത ഉണ്ടെങ്കിലാണ് നമുക്ക് എങ്ങോട്ട് കടക്കാൻ സാധിക്കുക, ഭഗവാന്റെ അടുത്തേക്ക്. ഭഗവാന്റെ ഒരു ഭക്തനാകാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമുക്ക് അതിനൊരു എന്താ പറയാ, ഒരു ബോർഡർ ഉണ്ട്. അവിടേക്ക് എത്തിക്കാതെ നോക്കുന്നത് ആരാണ്, ദുർഗാദേവി നോക്കുക എപ്പോഴും. കാരണം നമ്മൾ പറയില്ല, അരിച്ചരിച്ച് നമ്മൾ അത്രയും പ്യൂരിറ്റി ആവുമ്പോഴാണ് നമുക്ക് അങ്ങോട്ട് കടക്കാനായിട്ട് സാധിക്കുക. നമുക്ക് ഭക്തി പെട്ടെന്ന് കിട്ടില്ല കാരണം ഭക്തനായി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് വേണ്ടിയിട്ട് ഭഗവാൻ എന്തും ചെയ്യുന്ന പറഞ്ഞത്. അപ്പൊ ഭക്തി നമുക്ക് പെട്ടെന്ന് കിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഭക്തനാവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്ക് വേണ്ട സുഖങ്ങളൊക്കെ, നമുക്ക് എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ, അതൊക്കെ ആര് തന്നുകൊണ്ടിരിക്കും, ഇവിടെ ദുർഗാദേവി നമുക്ക് തന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും, നമ്മൾ വീണ്ടും ആ സുഖങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ ഭഗവാനെ മറക്കും. നമ്മളുടെ പ്രത്യേകത എന്താണ്, നമുക്ക് സുഖങ്ങൾ കിട്ടും തോറും നമ്മൾ പിന്നെ ബാക്കിയൊക്കെ മറക്കും, നമ്മൾ ആ സുഖങ്ങളുടെ പിന്നാലെ പോകും. പിന്നെ നമുക്ക് ദുഃഖങ്ങൾ വരുമ്പോഴാണ് പിന്നെ വീണ്ടും നമ്മൾ ഭഗവാനെ വിളിക്കാൻ തുടങ്ങുക. അങ്ങനെയല്ലേ. അപ്പൊ നമ്മൾ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോ ദുർഗാദേവി നമ്മളെ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. എന്നിട്ടും നമ്മൾ അതിൽ കവർ ചെയ്താൽ മാത്രമാണ് നമുക്ക് എങ്ങോട്ട് കടക്കാൻ സാധിക്കുന്നത്, ഭഗവാനിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഇപ്പൊ നമ്മൾ ഏറ്റവും ചെറിയൊരു എക്സാമ്പിൾ, നമ്മൾ നാമം ജപിക്കാൻ നോക്കി, ഭഗവാന്റെ നാമം ചൊല്ലാൻ നമ്മൾ ഇരിക്കുമ്പോ നമുക്ക് ഒന്നുകിൽ ഉറക്കം വന്നിട്ട് നമുക്ക് പാടുണ്ടാവില്ല, ഫസ്റ്റ് ഉള്ള കാര്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ തോന്നില്ല, നമ്മളുടെ മനസ്സിൽ കുറെ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളത് ചെയ്യാതിരിക്കാനായിട്ട് എന്തൊക്കെയുണ്ടോ അതൊക്കെ, അത്രയും നേരം നമുക്ക് ഇല്ലാത്ത എല്ലാ കാര്യങ്ങളും ആ സമയത്ത് നമുക്ക് നടന്നുകൊണ്ടിരിക്കും. കാരണം ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നാമം ജപിക്കുന്ന വെച്ചാൽ വെറുതെ എക്സസൈസ് പോലെ ചെയ്യുന്ന കാര്യമില്ല ഞാൻ പറഞ്ഞ. നമ്മൾ ശരിക്കും മനസ്സറിഞ്ഞിരുന്ന് ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ പല ചിന്തകൾ വന്നുകൊണ്ടിരിക്കും, നമുക്ക് ഉറക്കം വന്നുകൊണ്ടിരിക്കും. അതായത് അത് ചെയ്യാതിരിക്കേണ്ട രീതിയിൽ അതൊക്കെ ഈ പറഞ്ഞ ദുർഗാദേവിയുടെ ബഹിരംഗ ശക്തിയുടെ ചെയ്യുന്നത് ഇരുന്നിട്ട്. കാരണം അത്ര നമ്മളിട്ട് പരീക്ഷിച്ചിട്ടാണ് അവിടേക്ക് കടത്തിവിടുന്നത്, ഭഗവാന്റെ ഇതിലേക്ക് കടത്തിവിടുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ പരീക്ഷണങ്ങളൊക്കെ നമുക്കുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, നാമം ജപിക്കാൻ നമ്മൾ തുടങ്ങുമ്പോൾ പല പരീക്ഷണങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ അതിൽ വിജയിക്കുന്നുണ്ടാവുള്ളൂ. അങ്ങനെ നമ്മ പറയാൻ കാരണം. അപ്പൊ ഭഗവാന്റെ ഈ രണ്ട് ശക്തികളില് ഈ ബഹിരംഗ ശക്തിയാണ് നമ്മളെ ഈ പറഞ്ഞ സംഭവങ്ങള് ചെയ്യിക്കുന്നത്. അപ്പോ നമുക്കത് മനസ്സിലാക്കി കഴിയുമ്പോ നമ്മൾ എന്ത് ചെയ്യാ, നമ്മള് ആ സുഖങ്ങൾ നമുക്ക് കിട്ടിയാലും നമ്മൾ അപ്പോഴും നമുക്ക് മനസ്സിലാക്കണം, ഇത്
നമ്മളെ ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്. ഈ ഭൗതിക ലോകത്തിൽ നമ്മളെ നിർത്താൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊന്നും ശാശ്വതമായിട്ടുള്ളതല്ല. കാരണം ഇതൊക്കെ നശിച്ചു പോകാനുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഭക്തിയിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. ഭഗവാന്റെ ഭക്തനാവാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് നോക്കുക. അതിന് നമുക്ക് പരിശുദ്ധിയാണ് ഫസ്റ്റ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ നമ്മൾ നാമം ജപിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. പിന്നെ വരുന്നുണ്ട് കേട്ടോ, അതപ്പോ വീണ്ടും പറയുന്നുകൂടി. തദ്വിത്തി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം നൽകാനായിട്ട് കഴിവുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഈ ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ച് സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഒരു ഗുരുവിനെ സ്വീകരിക്കുക. ആ ഗുരുവിനെ എങ്ങനെയായിരിക്കണം ഗുരുവിനോട് നമ്മൾ ചോദിക്കേണ്ടത്? വിനയപൂർവ്വം ചോദിക്കുക. ഭഗവാൻ ഗുരുവിനെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ, ആ ഗുരു എങ്ങനെയായിരിക്കും? ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാളായിരിക്കും. സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം നൽകാനുള്ള കഴിവുണ്ടായിരിക്കും. അപ്പൊ നമ്മളൊരു ഗുരുവിനെ സ്വീകരിക്കണം. ആ ഗുരുവിലൂടെ മാത്രമാണ് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുക? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുക. ആ ഗുരുവിന് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ജ്ഞാനോപദേശം നൽകാനായിട്ട് ഉള്ള കഴിവ് ആർക്കുണ്ടാകും? ആ ഗുരുവിനുണ്ടാകും. കാരണം ആ ഒരു ഗുരുവിനിലൂടെ നമ്മളിപ്പോ സാധാരണ നമ്മള് മെറ്റീരിയൽ ലൈഫിൽ നമുക്കറിയാം, നമ്മള് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ത് സബ്ജക്റ്റ് ആയിക്കോട്ടെ അത് പഠിക്കാൻ നമ്മൾ സ്കൂളിൽ പോകുന്നുണ്ട്. അല്ലാതെ നമ്മൾ വീട്ടിലിരുന്ന് അച്ഛനമ്മ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടാവും. അതിനുശേഷം നമ്മൾ സ്കൂളിൽ പോയി ഒരു ടീച്ചറിൽ നിന്നാണ് നമുക്ക് ഈ അറിവ് മുഴുവൻ കിട്ടുന്നത് അല്ലെ? അങ്ങനെയാണ് നമ്മൾ ഈ മെറ്റീരിയൽ ലൈഫിൽ നമ്മൾ ഡിഗ്രി എടുക്കുന്നതും PhD എടുക്കുന്നതും നമ്മൾ എല്ലാ ക്വാളിഫിക്കേഷൻ നേടുന്നത്. അതേപോലെ തന്നെ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നമുക്ക് ആരാവശ്യമാണ്? നമുക്കൊരു ഗുരു ആവശ്യമാണ്. നമ്മൾ ഈ ഇവിടെ മാർക്കറ്റിൽ കിട്ടുന്ന ബുക്കുകൾ വെറുതെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ അറിവ് കിട്ടില്ല. നമുക്ക് അതിനും എന്ത് വേണം? ഒരു ഗുരു വേണം. കാരണം നമ്മൾ മനസ്സിലാക്കിയതാവണമെന്നില്ല അതിൽ എഴുതിയിരിക്കുന്ന അതേപടി നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് അതിന് സാധിക്കുന്നുള്ളൂ. അപ്പൊ അതിന് എങ്ങനെയുള്ള ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം? ആത്മസാക്ഷാത്കാരം ലഭിച്ച സത്യം കണ്ടറിഞ്ഞ ഒരു ഗുരുവിൽ കൂടിയായിരിക്കണം നമ്മൾ അത് നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. നമുക്കിവിടെ കാണാം ഭഗവാനും ആരാണ്? ആരൊക്കെയാണത്? ഭഗവാൻ ശ്രീകൃഷ്ണനും പിന്നെ ബലരാമനാണ് അല്ലെ? സന്ദീപനി മഹർഷിയുടെ അടുത്ത് പോയിട്ട് ഭഗവാൻ ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാൻ ആരാണ്? ഭഗവാൻ ആ വേദങ്ങളുടെ ഉപജ്ഞാതാവ്. വേദങ്ങൾ മുഴുവൻ ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത് അല്ലെ? ആ ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഭഗവാൻ ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഭഗവാന് സത്യത്തിൽ ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്കിലും ഭഗവാൻ ഇതൊക്കെ ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഒരു ഗുരുവിലൂടെ ആയിരിക്കണം ഈ ഒരു ജ്ഞാനം നേടേണ്ടത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? ഭഗവാൻ ഒരു ഗുരുവിനെ സ്വീകരിച്ച് നമുക്ക് കാണിച്ചു തന്നത്. ഭഗവാന്റെ ഗുരു ആരാണ്? സന്ദീപനി മഹർഷി. അജ്ഞാശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മന. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല. ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരും അവിശ്വാസികളുമായവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും എന്തുണ്ടാകുന്നില്ല? സന്തുഷ്ടി ഉണ്ടാകുന്നില്ല. അപ്പൊ കഴിഞ്ഞതിൽ നമ്മൾ എന്ത് പറഞ്ഞു? നമ്മളൊരു ഗുരുവിൽ കൂടെ നമ്മൾ ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം എന്നത്. അപ്പൊ ഗുരുവിലൂടെ ജ്ഞാനം നേടുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്? അങ്ങനെ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും എന്തിനാ അടിമപ്പെട്ടു പോകുന്നില്ല? മായയ്ക്ക് അധീനനാകുന്നില്ല നമ്മള്. കാരണം ഒരു ഗുരുവിലൂടെയാണ് നമ്മൾ ആ ഒരു ജ്ഞാനം നേടുന്നെങ്കിൽ ഭഗവാന്റെ അംശമായിരിക്കും, ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു എന്ന് പറയുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമുക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ ഗുരുവിലൂടെയാണ് നമുക്ക് ആരറിയാൻ സാധിക്കുന്നത്? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ആ ഗുരുവിലൂടെ നമുക്ക് സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്തിന്റെ അടിമയാവേണ്ടി വരുന്നില്ല? മായയ്ക്ക് അടിമയാകേണ്ടി വരുന്നില്ല. മായയ്ക്ക് അധീനനാകേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ഭഗവാൻ
ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരാണ്. പിന്നെ എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരണം. അപ്പൊ നമുക്ക് ഒരിക്കലും മായയ്ക്ക് അധീനനാകേണ്ടതായിട്ട് വരുന്നില്ല. അതല്ലാത്തവർക്ക് എന്താ വരുന്നത്? ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരായവർക്കും അവിശ്വാസികൾക്കും ഈശ്വരാവബോധം ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അവര് അധപതിച്ചു പോകുന്നെന്നാ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും സന്തുഷ്ടി ലഭിക്കില്ല. അങ്ങനെ ഉള്ളവർക്ക് എന്താണ്? ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല. കാരണം എല്ലാ ഗ്രന്ഥങ്ങളും ധർമ്മശാസ്ത്രങ്ങളും മനസ്സിലാക്കണമെങ്കിൽ, ഈ ശാസ്ത്രങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊരു ഗുരു ഉണ്ടായാലേ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് അതൊന്നും സാധിക്കില്ല. അവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർക്ക് അധപതിക്കാണെന്ന് പറഞ്ഞ അവര് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അവർക്ക് സന്തുഷ്ടി ഉണ്ടാകില്ല. യോഗ സന്യസ്ത കർമാണം ജ്ഞാന സഞ്ചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോ അല്ലയോ ധനഞ്ജയ എന്താ പറഞ്ഞ? എന്താ കാര്യം പറഞ്ഞൂടെ? തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച്, തന്റെ കർമ്മങ്ങളുടെ ഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ, ഭക്തിയുടെ സേവനം ചെയ്യുന്നവന് ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഭക്തിയുടെ സേവനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് ആധ്യാത്മികമായ ജ്ഞാനം കൊണ്ട് എല്ലാ സംശയങ്ങളും നീങ്ങാണ് ചെയ്യുന്നത്. അപ്രകാരമുള്ള ഒരു വ്യക്തിക്ക് എന്തുണ്ടാകുന്നില്ല? അവർക്ക് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല എന്നാ പറയണത്. അങ്ങനെയുള്ളവർക്ക് കർമ്മഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് അവരുടെ സംശയങ്ങളെല്ലാം നീങ്ങിയിട്ടുണ്ടാവും. ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ ആധ്യാത്മിക ജ്ഞാനം നേടി അവരുടെ ഉള്ളിൽ എല്ലാ സംശയങ്ങളും നീങ്ങുന്നത് കൊണ്ട് തന്നെ അവരൊരിക്കലും കർമ്മഫലങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭഗവാനിൽ വിശ്വസിക്കാത്തവർക്കാണെങ്കിലോ, ഭഗവാനിൽ വിശ്വസിക്കാത്തവർക്ക് ഇതൊന്നും ബാധിക്കുന്നില്ല. കാരണം അവർക്ക് ഒന്നും നേടാനായിട്ട് സാധിക്കുന്നില്ല. അവരെപ്പോഴും അങ്ങനെ പോകുന്ന പറഞ്ഞ അധപതിച്ചു പോകും. ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അവർക്ക് എങ്ങനെയാണ്? അവർക്ക് ഒരു തരത്തിലുള്ള സുഖം ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. ഈ ധർമ്മശാസ്ത്രങ്ങളെ അനുസരിക്കുന്നവർക്കാണ്, വിശ്വാസത്തോടെ മനസ്സിലാക്കുന്നവർക്കാണ് എന്ത് സംഭവിക്കുന്നത്? അവർക്ക് കർമ്മഫലങ്ങളൊന്നും അവരെ ബന്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി തരാണ് നമുക്ക്. അപ്പൊ ഏതൊരു വിധത്തിലായാലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു ഗുരുവിലൂടെ ഈ ഒരു ജ്ഞാനം നേടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. തസ്മാദ് അജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗമാതിഷ്ഠോതിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പൊ അങ്ങനെ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങൾ, നിനക്ക് അജ്ഞാനം കൊണ്ട് കുറെ സംശയങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ ആ സംശയങ്ങളെല്ലാം മാറ്റി ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അതിനെ അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കും എന്നാ പറയുന്നത്. അപ്പൊ അറിവില്ലായ്മ കൊണ്ട്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആത്മാവ് എന്താണ് പറഞ്ഞത്? ഞാൻ ആത്മാവല്ല ശരീരമാണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷെ ഇപ്പൊ എന്താണ്? ആ ഒരു ജ്ഞാനം നേടുമ്പോ നമുക്ക് മനസ്സിലാകാണ് ഞാൻ ശരീരമല്ല ആത്മാവാണ്. അതാണ് നമ്മളുടെ ഒരു ജ്ഞാനം. നമ്മൾ ശരീരമല്ല ആത്മാവാണെന്നുള്ളൊരു ജ്ഞാനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കണം? ഈ അജ്ഞാനം നമ്മളിൽ നിന്ന് പോയി. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോ ആ അജ്ഞാനം മാറിക്കിട്ടുമ്പോ നമ്മുടെ സംശയങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ എന്താ പറഞ്ഞ, അങ്ങനെ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുക്കാനാ പറയണത്. അജ്ഞാനത്തിൽ നിന്നുണ്ടായ നിന്റെ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ അജ്ഞാനത്താൽ ഉണ്ടായ സംശയങ്ങളെല്ലാം ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്തുകൊണ്ട് യുദ്ധം ചെയ്യാം. അപ്പൊ നമുക്ക് പ്രവർത്തനങ്ങൾ, ആധ്യാത്മിക പ്രവർത്തനങ്ങൾ നമുക്ക് രണ്ടു തരത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന് ഭഗവാനെ സംബന്ധിച്ച് വ്യക്തമായിട്ട് ഭഗവാനെ സംബന്ധിക്കുന്നുള്ളു, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ചെയ്യാനായിട്ട് സാധിക്കും നമുക്ക്. ഒന്ന് എന്താണ്? മൂലസ്വരൂപത്തെ അറിയാനായിട്ടുള്ളതും പരമപുരുഷനെ സംബന്ധിക്കുന്ന സത്യമായിട്ടുള്ളതും. അപ്പൊ എന്ത് രീതിയിൽ നമ്മൾ ചെയ്താലും എന്താണ് ഉദ്ദേശിക്കുന്നത്? നമുക്ക് ഭഗവാനിലേക്ക് എത്താന്നുള്ളതായിരിക്കണം നമ്മളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. നമ്മളെ ക്വസ്റ്റ്യൻ നോക്കാം അല്ലെ? ഫസ്റ്റ് എന്തായിരുന്നു? അർജുനന്
മുമ്പ് ഭഗവാൻ ആർക്കാണ് ഭഗവത്ഗീത ഉപദേശിച്ചത്? സൂര്യദേവനായ വിവസ്വാന്. സൂര്യദേവനായ ആദ്യം ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത് അല്ലെ. ശിഷ്യ പരമ്പരയിൽ ആദ്യത്തെ 3 പേര് ആരൊക്കെയായിരുന്നു? കൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ. ബ്രഹ്മാവ്, നാരദൻ അല്ലെ. നാരദൻ. 22ാമത്തെ ആചാര്യൻ ആരായിരുന്നു, ഓർമ്മയുണ്ടോ? ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു. 32ാമത്തെയോ? ശ്രീല പ്രഭാദർജി. ശ്രീല പ്രഭുപാദർ, ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം? നീ എന്റെ ഭക്തനും അതെ, മിത്രവുമാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീത ഉപദേശിക്കാനായിട്ട് കാരണമായത് അല്ലെ. ഇവിടെ ഭഗവത്ഗീത ഉപദേശിച്ചത് എങ്ങനെയെന്ന് അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന മറുപടി എന്തായിരുന്നു? ശത്രുക്കളെ കീഴടക്കുന്നവനെ എനിക്ക് നിനക്കും എണ്ണമറ്റ അതെ, നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കില്ല, പക്ഷെ എനിക്കതെല്ലാം ഓർക്കാനായിട്ട് സാധിക്കേണ്ടത്. അതായത് ഭഗവാനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം, പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് അവിടെ മനസ്സിലാക്കി തരുന്നത്. നമുക്ക് കൂടി നമുക്കതൊന്നും അറിയാൻ സാധിക്കുന്നില്ല. നമുക്ക് കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. നമ്മളെ ശരീരം വിട്ടു പോകുന്നതോടുകൂടി നമ്മൾ അതൊക്കെ മറന്നുപോകും. പക്ഷെ ഭഗവാന്റെ ശരീരത്തിനോ ഭഗവാന്റെ രൂപത്തിനോ ശരീരത്തിന് മാറ്റമില്ലാത്തത് കൊണ്ട് തന്നെ ഭഗവാൻ എല്ലാതും അറിയാനായിട്ട് സാധിക്കും. ആത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കി തരാണ് നമുക്ക്. ഭഗവാൻ തന്റെ അവതാരത്തെ പറ്റി പറയുന്ന ശ്ലോകം ഏതാണ്? അവതാരത്തെ കുറിച്ച് പറഞ്ഞത് പ്രകൃതിയും സോമധിഷ്ഠായ സംഭവാമി ആത്മമായ അല്ലെ. ഭഗവാന്റെ അവതാരത്തെ പറ്റി ഭഗവാൻ പറയാണല്ലോ അതില്. പിന്നെ 6ാമത്തെ ശ്ലോകത്തിലാണ് ഭഗവാൻ പറയുന്നത്. ശരി മാതാജി. ഇനി ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയുന്നത്. ഇനി എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഇപ്പോൾ എവിടെ? ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നു, ഭക്തരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ അധർമ്മം എവിടെയുണ്ട് അവിടെ അധർമ്മം തഴച്ചു വളരുമ്പോൾ ഭഗവാൻ അവതരിക്കും. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ധർമ്മസ്യ തദാത്മാനം സജാമ്യഹം എന്ന് പറഞ്ഞാൽ 7ാമത്തെ ശ്ലോകത്തിലെ പറയുന്നല്ലേ അത് ഭഗവാൻ എപ്പോഴും അവതരിക്കുന്നത്. പിന്നെ എന്താണ്, എങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഇപ്പോഴാണ് അവതരിക്കുന്നത്. സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാർ എങ്ങനത്തെ സന്ദർഭത്തിൽ അവതരിക്കേണ്ടി വരുന്നത്? ഭഗവാൻ ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതം നിഗ്രഹിക്കാനും പുനഃസ്ഥാപിക്കാനുമായിട്ടാണ് ഭഗവാൻ അവതരിക്കേണ്ടി വരുന്നത്. കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യമായ അവതാരം ആരാണ്? ചൈതന്യ മഹാപ്രഭു. 4 വർണ്ണങ്ങള് ഏതെല്ലാമാണ്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്? കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് മനുഷ്യൻ എന്താണ് ചെയ്യുന്നത്? ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യർ അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. 4 വർണ്ണങ്ങള് എന്തൊക്കെയാണത്? 4 വർണ്ണങ്ങൾ ബ്രാഹ്മണർ, കർമ്മഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ് കർമ്മഫലത്തിൽ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ 3 ഗുണങ്ങളും കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ശ്ലോകം 4:34 എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഗുരുവിനെ സ്വീകരിക്കുക, ഗുരുവിൽ നിന്ന് ജ്ഞാനം അറിയുക. അതെ, ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ട ആവശ്യകതയെ കുറിച്ചാണ് നമുക്ക് അതിൽ പറഞ്ഞത്.